Hi friends, this is me Atalya, the storyteller. ഇന്ന് കോലൻ ഹൂവറിന്റെ റിമൈൻഡേഴ്സ് ഓഫ് ഹിം എന്ന നോവലാണ് ഞാൻ പറയാൻ പോകുന്നത്. കെന്ന തൻ്റെ 5 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം ഇന്ന് പുറത്തിറങ്ങുകയാണ്. കെന്ന ഓടിച്ചിരുന്ന കാർ ആക്സിഡന്റ് ആവുകയും കാമുകനായ സ്കോട്ടി മരണപ്പെട്ടതോടുകൂടിയാണ് കെന്ന ജയിലിലാവുന്നത്. കെന്ന എന്തെങ്കിലും ചെയ്തതുകൊണ്ടല്ല, മറിച്ച് അവളൊന്നും ചെയ്യാതിരുന്നതിനാലാണ് അവൾക്ക് സ്കൂട്ടിയെ നഷ്ടപ്പെട്ടത്. സ്കൂട്ടിയുടെ മരണം കെന്ന ഒട്ടും ആഗ്രഹിച്ചിരുന്നതല്ല. അന്ന് കാർ ആക്സിഡന്റിൽ സ്കൂട്ടി മരിച്ചു എന്നാണ് അവൾ കരുതിയത്. പക്ഷെ മരിച്ച ഒരാൾക്ക് നിലത്ത് വീണ്ടും ഉരുളാനാവില്ലല്ലോ. അവൾ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. അവളാണ് സ്കൂട്ടിയുടെ മരണത്തിന് ഉത്തരവാദി. അവളാണ് സ്കൂട്ടിയെ കൊന്നത്. സ്കൂട്ടിയുടെ മരണത്തിന് ഉത്തരവാദി താനാണ് എന്ന കുറ്റബോധം ഏറിയാണ് അവൾ ഇത്രയും കാലം ജയിലിൽ കഴിഞ്ഞത്. ജയിലിൽ വെച്ച് ഒരുപാട് പ്രാവശ്യം മരിക്കാൻ അവൾ ശ്രമിച്ചുവെങ്കിലും ഓരോ പ്രാവശ്യവും തൻ്റെ മകളായ ഡിമ്മിനെ ഓർത്താണ് അവൾ അത് ചെയ്യാതിരുന്നത്. ഇനി തൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, തൻ്റെ മകൾക്ക് വേണ്ടി ജീവിക്കുക. എന്നാൽ ഡിം സ്കൂട്ടിയുടെ പാരൻസിനോടൊപ്പമാണ് താമസിക്കുന്നത്. തൻ്റെ മകനെ കൊന്ന കാമുകിയോട് അവർക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. താനിനി എത്രയൊക്കെ ശ്രമിച്ചാലും തനിക്ക് ഒരിക്കലും ഡിമ്മിനെ വിട്ടുകിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യം കെന്നയ്ക്കുണ്ടായിരുന്നു. അതിനാലാണ് ജയിലിൽ വെച്ച് ഡിമ്മിൻ്റെ അവകാശികളായി സ്കൂട്ടിയുടെ പാരൻസിനെ കെന്ന നിശ്ചയിക്കുന്നത്. സ്കൂട്ടിയുടെ മരണത്തിന് ശേഷം അന്നു മുതൽ ഇന്ന് വരെ തൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും കെന്ന കത്തുകളായി സ്കൂട്ടിക്ക് എഴുതുമായിരുന്നു. നാട്ടിലേക്കുള്ള യാത്രയിൽ കെന്ന തൻ്റെ കാർ ആക്സിഡൻ്റായ ആ സ്ഥലത്ത് ഇറങ്ങുന്നു. അവിടെ സ്കൂട്ടിയുടെ ഓർമ്മയ്ക്കായി വെച്ചിരുന്ന ഒരു ചെറിയ തടിക്കഷ്ണം കെന്ന എടുത്തു മാറ്റുന്നു. കാരണം സ്കൂട്ടിക്ക് അത് ഒരിക്കലും ഇഷ്ടപ്പെടില്ല എന്നാണ് അവൾ വിശ്വസിക്കുന്നത്. നാട്ടിലെത്തിയതിനു ശേഷം ആദ്യമേ തന്നെ കെന്ന ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുക്കുന്നു. കയ്യിലധികം പണമില്ലാത്തതിനാൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞ അപ്പാർട്ട്മെന്റാണ് അവൾക്ക് ലഭിക്കുന്നത്. അതിനുശേഷം സ്കൂട്ടിക്കും തനിക്കും ഒരുപോലെ പോകാൻ ഇഷ്ടമായിരുന്ന ബുക്ക് സ്റ്റോർ അവൾ കണ്ടെത്തുന്നു. എന്നാൽ ഇന്നത് ഒരു ബാറാണ്. എന്തുമാവട്ടെ എന്ന് കരുതി അവൾ ആ ബാറിൽ പ്രവേശിക്കുന്നു. എന്നാൽ ആ ബാറിലെ ഓണറും ബാർടെൻഡറുമായിരുന്ന ലെഡ്ഗർ കെന്നയെ ഒരുപാട് ശ്രദ്ധിക്കുന്നു. ഒരിക്കലും മദ്യപിക്കാനായി ഇവിടെ വന്ന സ്ത്രീയല്ല അവൾ, മറിച്ച് ആ പെൺകുട്ടി അവിടെ ഇരുന്നു കരയുകയാണ്. ഒരു കൊച്ചുകുട്ടി കരയുമ്പോൾ സമാധാനിപ്പിക്കാൻ എളുപ്പമാണ്. എന്നാൽ ഇവരെ ലെഡ്ഗർ ആദ്യം ഒന്ന് മടിച്ചെങ്കിലും പിന്നെ ധൈര്യപൂർവ്വം കെന്നയുടെ അടുത്ത് ചെന്ന് ഒരു കോഫി ഓഫർ ചെയ്യുന്നു. കെന്ന മനഃപൂർവ്വം ലെഡ്ഗറിനോട് തവൻ്റെ പേര് നിക്കോള എന്നാണെന്ന് പറയുന്നു. അവർ പെട്ടെന്ന് തന്നെ അടുക്കുകയും അന്ന് രാത്രി ബാറിൽ നിന്നിറങ്ങിയ കെന്നയെ ഡ്രോപ്പ് ചെയ്യാൻ ലെഡ്ഗർ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അവിടെ വെച്ച് കെന്ന ലെഡ്ഗറിൻ്റെ വണ്ടി ആദ്യമായി കാണുകയാണ്. ഒരു ഓറഞ്ച് ട്രക്ക്. ഒരു നിമിഷം പണ്ടെപ്പോഴോ മിന്നിമറിഞ്ഞ ഓർമ്മകളിലേക്ക് കെന്ന സഞ്ചരിക്കുന്നു. സ്കൂട്ടി ആദ്യമായി അവളെ പരിചയപ്പെടുകയും പിന്നീട് ഫസ്റ്റ് ഡേറ്റിന് സ്കൂട്ടിയുടെ വണ്ടി വർക്ക്ഷോപ്പിനായതിനാൽ തൻ്റെ ഫ്രണ്ടിൻ്റെ ട്രക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ആ ഓറഞ്ച് ട്രക്ക് അവൾ അതൊരിക്കലും മറക്കുകയില്ല. അവൾക്ക് ആ ഓറഞ്ച് കളർ തീരെ ഇഷ്ടമായിരുന്നില്ല. ട്രക്കിൽ കയറാൻ ലെഡ്ഗർ ആവശ്യപ്പെട്ടപ്പോൾ കെന്ന ഒന്ന് മടിച്ചെങ്കിലും മടിയോടെയാണെങ്കിലും അവൾ അതിൽ പ്രവേശിക്കുന്നു. അവിടെ വെച്ച് ലെഡ്ഗർ അവളെ ചുംബിക്കുകയും പിന്നീട് അവർ സെക്സിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. സംസാരത്തിനിടയിൽ തൻ്റെ പേര് ലെഡ്ഗർ ആണെന്നും അവൻ പറയുന്നു. ലെഡ്ഗർ, ഞാൻ ഇതുവരെ കാണാതിരുന്ന സ്കൂട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. ജീവിതത്തിൽ ആദ്യമായി സ്കൂട്ടിയെ ചതിക്കുന്നത് പോലെ കെന്നയ്ക്ക് തോന്നി. സ്കൂട്ടി മരിച്ചിട്ട് 5 വർഷമായിരുന്നെങ്കിലും എന്തുകൊണ്ടോ അവൾക്ക് ആ വേദന സഹിക്കാനാവുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ സ്കൂട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടാവാം അവൾക്ക് ഇത്രയധികം വേദനിച്ചത്. ലെഡ്ഗറിൽ നിന്ന് പെട്ടെന്ന് പിടഞ്ഞു മാറി കെന്ന തൻ്റെ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുവിടാൻ ആവശ്യപ്പെടുന്നു. നമ്പർ വാങ്ങാൻ ലെഡ്ഗർ ശ്രമിച്ചെങ്കിലും കൊടുക്കാൻ ഒരു നമ്പർ പോലും കെന്നയുടെ കയ്യിലുണ്ടായിരുന്നില്ല. കെന്നയുടെ മകളായ ഡിം ലെഡ്ഗറിനായി വീട്ടിൽ കാത്തിരിക്കുകയാണ്. അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്ന ഡിമ്മിന് ലെഡ്ഗർ എപ്പോഴും ഒരു നല്ല അച്ഛനെ പോലെയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി കെന്ന ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുകയാണ്. ആരും തന്നെ അവൾക്ക് ജോലി നൽകാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഒരു മാർക്കറ്റിൽ സെയിൽസ് ഗേളായി അവൾക്ക് ജോലി ലഭിക്കുന്നു. ഇനി എത്രയും വേഗം സ്കൂട്ടിയുടെ പാരൻസായ പാട്രിക്കിനെയും ഗ്രേസിനെയും ചെന്ന് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കണം. അവരോട് എന്ത് പറയണമെന്ന് അവൾക്ക് ഇപ്പോഴും അറിയില്ല. അവരോടായി പറയാൻ അവൾക്കൊരു സോറി, അതിനോടൊപ്പം കുട്ടിയെ ഒരിക്കലെങ്കിലും കാണാൻ ഒരു അവസരവും നൽകണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ 4 വർഷങ്ങളായി കെന്ന തൻ്റെ മകളെ കണ്ടിട്ടേയില്ല. സ്കൂട്ടിയുടെ വീട്ടിലെത്തിയ ശേഷം കെന്നയ്ക്ക് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പതറി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ലെഡ്ഗർ അവിടെ വരികയും കെന്ന നിക്കോളയല്ല എന്ന സത്യം തിരിച്ചറിയുകയും ചെയ്യുന്നത്. താൻ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന സ്ത്രീയാണ് ഇത് എന്നവൻ മനസ്സിലാക്കുന്നു.
തന്നിലൂടെ കെന്ന ഡിമ്മിനെ നേടിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന തെറ്റിദ്ധാരണ ലെഡ്ഗറിൽ ഒരുപാട് ദേഷ്യം ഉളവാക്കുന്നു. എത്രയും വേഗം തന്നെ ഈ നാട് വിട്ടു പോകാൻ അവൻ അവളോട് ആവശ്യപ്പെടുന്നു. കെന്ന ഈ സ്ഥലം വിട്ടു പോകാനല്ല ഇവിടെ വന്നത്. ലെഡ്ഗറിൽ പോലീസിനെ വിളിക്കും എന്നായപ്പോൾ ഇടക്കാല ആശ്വാസത്തിനായി കെന്ന ആ വീട് വിട്ടിറങ്ങുന്നു. പിന്നീട് പലയിടങ്ങളിലായി ലെഡ്ഗറും കെന്നയും കണ്ടുമുട്ടുന്നു. ഈ സമയങ്ങളിലൊക്കെ ഡിമ്മിനെ കെന്നയിൽ നിന്ന് മറയ്ക്കാനായി എല്ലാവരും പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ലെഡ്ഗറിന് കെന്നയെ മറക്കാനാവുന്നുണ്ടായിരുന്നില്ല. തൻ്റെ പ്രിയ സുഹൃത്ത് ഒത്തിരിയേറെ സ്നേഹിക്കുകയും വാക്കുകളിലൂടെ വർണ്ണിക്കുകയും ചെയ്യുന്ന കെന്ന എന്തുകൊണ്ടായിരിക്കും അവനോടത് ചെയ്തിട്ടുണ്ടാവുക? ഇതിലെ സത്യാവസ്ഥ തിരിച്ചറിയാൻ ലെഡ്ഗർ ഒരുപാട് ആഗ്രഹിക്കുന്നു. ഇതിനിടയിൽ ഒരു നല്ല ജോലിക്കായി അന്വേഷിക്കുന്ന കെന്നയ്ക്ക് ലെഡ്ഗർ തൻ്റെ ബാറിൽ ഒരു ജോലി നൽകുന്നു. അവിടെ വെച്ച് ഇവർ കൂടുതലായി അടുക്കുന്നു. ഒടുവിൽ അന്ന് സ്കോട്ടിയുടെയും കെന്നയുടെയും ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ലെഡ്ഗർ കെന്ന സ്കോട്ടിക്കായി എഴുതിയിരുന്ന കത്തിലൂടെ വായിച്ചറിയുന്നു. അന്ന് ആ കാർ ആക്സിഡന്റിൽ സ്കോട്ടിക്കൊന്നും സംഭവിച്ചില്ല എന്നാണ് കെന്ന ആദ്യം കരുതിയത്. പിന്നീട് സ്കോട്ടി മരിച്ചു എന്ന തിരിച്ചറിവ് അവളെ ഒരുപാട് തളർത്തി. സ്കോട്ടിയെ കൊന്ന വിഷമത്തിൽ ഒരുപാട് കാറുകളുടെ മുന്നിലൂടെ കെന്ന മരിക്കാനായി നടന്നു നീങ്ങിയെങ്കിലും നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഒരു വണ്ടി പോലും അവളുടെ ജീവൻ എടുത്തില്ല. നടന്ന് ഒടുവിൽ അവൾ അപ്പാർട്ട്മെന്റിൽ എത്തുകയായിരുന്നു. അപ്പാർട്ട്മെന്റിന്റെ ബാൽക്കണിയിൽ നിന്ന് എടുത്തുചാടി മരിക്കാം എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ബാൽക്കണിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവൾ തലകറിഞ്ഞു വീണിരുന്നു. പിറ്റേ ദിവസം പോലീസിന്റെ വരവോടെയാണ് അവൾ ആ സത്യം മനസ്സിലാക്കുന്നത്. പോലീസ് എത്തിയതിന് 1.5 മണിക്കൂറിന് ശേഷമാണ് സ്കോട്ടി മരിച്ചത് എന്ന്. സ്കോട്ടിയെ രക്ഷിക്കാനാവാത്ത കുറ്റബോധം ഏറെയാണ് കെന്ന ഇത്രയും കാലം ജീവിച്ചിരുന്നത്. സത്യാവസ്ഥ തിരിച്ചറിഞ്ഞ ലെഡ്ഗർ കെന്നയ്ക്ക് ഡിമ്മിന്റെ ഫോട്ടോസും വീഡിയോസും നൽകുന്നു. കെന്നയുടെ സന്തോഷം പറഞ്ഞറിയിക്കാനാവുന്നതായിരുന്നില്ല. ഒരിക്കൽ കെന്നയുടെ അപ്പാർട്ട്മെന്റിന് മുന്നിലായി ലെഡ്ഗറിന്റെ ട്രക്ക് പാട്രിക് കാണുകയാണ്. പിന്നീട് ഡിമ്മുമായിട്ടുള്ള സകല ബന്ധങ്ങളിൽ നിന്നും ലെഡ്ഗറിനെ ഒഴിവാക്കുകയാണ് അവർ ചെയ്തത്. ഒടുവിൽ അത്യാവശ്യം പാടുപെട്ടിട്ടാണെങ്കിലും പാട്രിക്കിന്റെയും ഗ്രേസിന്റെയും കയ്യിൽ കെന്ന സ്കോട്ടിക്കായി എഴുതിയിരുന്ന കുറച്ച് കത്തുകൾ ലെഡ്ഗർ അവൾ അറിയാതെ അവർക്ക് നൽകുന്നു. സത്യാവസ്ഥ തിരിച്ചറിഞ്ഞ ഗ്രേസ് കെന്നയെ സ്വീകരിക്കാൻ തയ്യാറാകുന്നു. ഗ്രേസിനോടൊപ്പം കെന്ന 5 വർഷങ്ങൾക്ക് ശേഷമാണ് സ്കോട്ടിയുടെ വീട്ടിൽ പ്രവേശിക്കുന്നത്. പാട്രിക്കും കെന്നയെ സന്തോഷപൂർവ്വം തന്നെ സ്വീകരിക്കുന്നു. ഗാർഡനിൽ കളിച്ചുകൊണ്ടിരുന്ന ഡിമ്മിന്റെ അടുത്ത് അല്പം മടിയോടെയാണ് കെന്ന ചെന്നതെങ്കിലും പെട്ടെന്ന് തന്നെ ഡിം കെന്നയുമായി അടുക്കുന്നു. ഒട്ടും മടികൂടാതെ തന്നെ കെന്ന തന്റെ അമ്മയാണെന്ന സത്യം ഡിമ്മിനെ അറിയിക്കുന്നു. പൂർണ്ണ മനസ്സോടെ ഡിം തന്റെ അമ്മയെ സ്വീകരിക്കുന്നു. തന്റെ അമ്മയും ലെഡ്ഗറും വിവാഹം കഴിക്കണമെന്നായിരുന്നു ഡിമ്മിന്റെ ആഗ്രഹം. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ലെഡ്ഗറും ഡിമ്മും കെന്നയും ചേർന്ന് സന്തോഷപൂർവ്വം അവർക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ കേൾക്കുകയായിരുന്നു. ഇന്ന് പാട്ടുകൾ കേൾക്കുമ്പോൾ കെന്ന സ്കോട്ടിയെ ഓർക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അവളെ അത് വേദനിപ്പിക്കാറില്ല. മറിച്ച് അവൻ്റെ ഓർമ്മകൾ അവളെ സന്തോഷിപ്പിക്കാറേയുള്ളൂ. Now that I have forgiven myself, the reminders of him only make me smile. കഥകൾ ഇനിയും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.